റിക്വസ്റ്റഡ് വീഡിയോ ആണ്. എന്റെ സ്കിൻ കെയർ ചെയ്തിട്ട് കുറെ മെസ്സേജ് ഒക്കെ വരുന്നുണ്ട്. സോ എന്റെ സ്കിൻ കെയർ കാണിക്കാം. ഈ സ്കിൻ കെയർ ബോയ്സിന് ചെയ്യാട്ടോ. അപ്പോഴേക്ക് കിഷോർ വന്ന് എന്തൊക്കെയൊക്കെയോ കാണിക്കട്ടെ എന്നെ ഇമിറ്റേറ്റ് ചെയ്യായിരുന്നു. അത് രണ്ടും പെട്ടെന്ന് പോയി കളിക്കണം എന്ന് പറഞ്ഞിട്ടും നമ്മൾ സ്കിൻ കെയറിലോട്ട് പോവാം. സോ ആദ്യം തന്നെ ഞാൻ ഗുഡ് വൈബ്സിന്റെ പപ്പായ ബ്രൈറ്റനിങ് ഫേസ് വാഷ് ആണ് യൂസ് ചെയ്യുന്നത്. ഇത് സ്കിൻ ബ്രൈറ്റ് ആക്കാനും ഒരു ഈവൻ സ്കിൻ ടോൺ തരും. ആൻഡ് ഇത് ഡോക്കിന്റെ 2% സാലിസിലിക് ആസിഡ് ഫേസ് സെറം ആണ്. ഇത് ഡെർമറ്റോളജിസ്റ്റ് ടെസ്റ്റഡ് ആണ് ആൻഡ് ബ്ലാക്ക് ഹെഡ്സും ആക്നെ ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് ഡോക്കിന്റെ 4% നിയാസിനമൈഡ് ഡേ ക്രീം ആണ്. ഇത് നമ്മുടെ ഡാർക്ക്നെസ് മാറാനും സ്കിൻ ബ്രൈറ്റ് ആവാനും ഹെൽപ്പ് ചെയ്യും. സോ അത്രേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് മഴയത്ത് കളിച്ചു. ഈവനിങ് ആയപ്പോൾ എല്ലാവരും കൂടി കളിക്കണേ. അങ്ങനെ ഞാനും പോയി. അപ്പോൾ ഈ കളിയുടെ പേരെന്താന്ന് കമന്റ് ചെയ്യണേ. ഞാൻ എന്റെ നൈറ്റ് സ്കിൻ കെയറും കൂടി കാണിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഫേസ് വാഷ് ചെയ്യും വിത്ത് ഗുഡ് വൈബ്സ് പപ്പായ ബ്രൈറ്റനിങ് ഫേസ് വാഷ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഡോക്കിന്റെ കൊളാജൻ ഫേസ് ജെൽ ആണ് യൂസ് ചെയ്യുക. ഇതിൽ ഹൈഡ്രലൈസ്ഡ് കൊളാജൻ ഉണ്ട് ആൻഡ് ഇത് നമ്മുടെ സ്കിൻ റിപ്പയർ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. സോ പ്രൊഡക്റ്റ് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ആൻഡ് അവൈലബിൾ ഓൺ purple.com. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ആക്നെ ഉണ്ടെങ്കിൽ വെറും 14 ഡേയ്സ് കൊണ്ട് ആക്നെ മാറി കിട്ടും.